വിശപ്പിൻ്റെ ആന്തലടക്കാനായിട്ട് ഓരോ വീട് കയറി ഇറങ്ങി കക്ഷി അവസാനം എൻ്റെ അടുത്ത് എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് വില ചേച്ചിയുടെ അടുത്താണ് വന്നത്. അപ്പോൾ അവിടുത്തെ ഉള്ള പൂച്ചകൾ ഇവനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് കൊണ്ടൊന്ന് ആക്കിയതാണ്. ഞങ്ങൾ ഇവനെ അഡോപ്റ്റ് ചെയ്തു. പാവോട്ട് നല്ല രീതിയിൽ പോഷകക്കുറവുണ്ട്, എല്ലും തോലും മാത്രമായിരിക്കുകയാണ്. ചെറിയ രീതിയിൽ സ്കിൻ ഇൻഫെക്ഷനും ഉണ്ട്, അതേപോലെ തന്നെ നല്ല അഴുക്കുമുണ്ട്. പക്ഷേ ആൾ ഭയങ്കര നന്ദിയുള്ളവനാണ് കേട്ടോ. ഒരു നേരത്തെ ഒരു ഭക്ഷണം കൊടുത്തേ പിന്നെ ഞങ്ങളുടെ പുറകിൽ നിന്ന് പോയിട്ടില്ല, സ്നേഹിച്ച് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു മുതലൊന്ന് നന്നാക്കി എടുക്കണം കേട്ടോ. ഡിവാം ചെയ്യണം ആദ്യം തന്നെ, പിന്നെ കുളിപ്പിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞുമണിക്ക് ഒരു പേര് നിങ്ങൾ ഇടട്ടെ. ഞാൻ കുഞ്ഞുമണിന്ന് ഇപ്പോൾ വിളിക്കുന്നതും. അപ്പോൾ എന്താ പറയണ, നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ഈ പപ്പൂസ് മാത്രം ഹാപ്പി അല്ല കേട്ടോ. പപ്പൂസിന് ഇഷ്ടമായില്ല. പപ്പൂസിൻ്റെ മക്കളെ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ആരും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. ഇതിനെ കണ്ട പാടെ തന്നെ കടിച്ച് കീറാനാണ് വന്നത്. അപ്പം തന്നെ പേടിച്ചിട്ട് കൂട്ടിൻ്റെ അകത്ത് അയക്കാണ്, സ്ഥിരമാക്കില്ല. പപ്പൂസ് ഒന്ന് ഇവനായിട്ട് ഇണങ്ങണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടുതലിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞുമണീനെ ഇഷ്ടമായതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണം.